ഹലോ ഗൈസ്, വെൽക്കം ടു ഐറൂസ് പ്ലാനറ്റ്. ഞാൻ ഇന്നുള്ള സേലത്താണ് കേട്ടോ. സേലത്ത് സംഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എല്ലാവരും ചോദിച്ചിരുന്നു ഞാൻ ഒരു ഹോഴ്സിൻ്റെ നൃത്തം, അതായത് നമ്മുടെ കുതിരയുടെ നൃത്തം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണ് നിങ്ങൾ സേലത്ത് പോയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഏറെക്കുറെ 4 കൊല്ലമായിട്ട് ഞങ്ങൾ ഇവിടെ സേലത്ത് വരുന്നുണ്ട്. ഇന്ന് ഞാനും കൊച്ചാപ്പായാണ് വന്നേക്കുന്നത്. ഞങ്ങൾക്ക് ചെറിയ ഹിറ്റാച്ചിയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഹിറ്റാച്ചിയുടെ വില കൂടിയ സാധനങ്ങൾ ഡാമേജ് ആകുമ്പോഴത്തേക്കും ഇവിടെ പൊളിക്കുന്നിടത്ത് ഞങ്ങൾ വന്ന് എടുക്കാറുണ്ട്. അതായത് ഹിറ്റാച്ചി പൊളിക്കുന്ന സ്ഥലത്ത് വന്ന് ഹിറ്റാച്ചിയുടെ നല്ല കണ്ടീഷനുള്ള വണ്ടിയിൽ നിന്ന് അത് ഊരി മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. അത് നമുക്ക് അതിൻ്റെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് പോയേക്കുന്ന ഒരു വോൾവോയുടെ 210 എഞ്ചിനാണ്. എഞ്ചിൻ നമ്മൾ പോയിട്ടുണ്ട്. അത് നന്നാക്കി എടുക്കണം. നമുക്ക് ഏറെക്കുറെ 5 ലക്ഷം രൂപ 6 ലക്ഷം രൂപ കോസ്റ്റ് ആകുന്നിടത്ത് നമ്മൾ ഇന്ന് ഇവിടെ വന്നൊരു 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപയ്ക്ക് ഒരു എഞ്ചിൻ, അതായത് നല്ലൊരു എഞ്ചിൻ നോക്കി എടുത്തുകൊണ്ട് പോവുകയാണ്. അതിനുവേണ്ടി വന്നേക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് ആ കുതിര നൃത്തം ചെയ്യുന്നത് കണ്ട് വീഡിയോ എടുത്തത്. അപ്പോൾ അന്ന് വന്നപ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ എഞ്ചിനൊക്കെ വന്നിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് 2 ദിവസത്തിന് ശേഷം വരാൻ പറഞ്ഞതിൻ്റെ പ്രകാരം 2 ദിവസം കഴിഞ്ഞാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഞങ്ങൾ ഇന്നലെ ഏറെക്കുറെ രാത്രി ഒരു 9 മണിയായപ്പം വീട്ടിൽ നിന്ന് പുറപ്പെട്ടാണ്. രാവിലെ 3 മണിയായപ്പം ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം 3 മണിക്കൂർ ഉറങ്ങിയതിന് ശേഷം നമ്മളിപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. 7 മണിയായപ്പോഴത്തേക്കും 8 മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടുത്തെ പണിക്കാർ വരുന്നത്. അപ്പോൾ ആ പണിക്കാർ വന്നതിന് ശേഷമാണ് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഊരി എടുക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഓക്കെ. ഇതൊക്കെ നമ്മുടെ ഹിറ്റാച്ചിയുടെ ഒക്കെ റേഡിയേറ്ററാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മൾ ഒരു റേഡിയേറ്റർ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്. ഞങ്ങളൊരു റേഡിയേറ്ററിൻ്റെ ഫാന് പൊട്ടിപ്പോയത് കൊണ്ട് റേഡിയേറ്റർ മൊത്തം അതിൻ്റെ അകത്ത് ലീക്ക് വന്നതിനാൽ ഞങ്ങളിവിടെ ഒന്ന് റേഡിയേറ്റർ ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പൊളിക്കാൻ കിടക്കുന്ന ഒരു ടാറ്റയുടെ EX200 LC ആണ് ഈ കിടക്കുന്നത്. അതുപോലെ തന്നെ അപ്പുറത്ത് മറ്റേ വോൾവോ 220 കിടപ്പുണ്ട്, 210 കിടപ്പുണ്ട്, പിന്നെ സാനി മെഷീൻ കിടപ്പുണ്ട്. അങ്ങനത്തെ പല മെഷീനും ഇവിടെ കിടപ്പുണ്ട്. പിന്നെ കൂടാതെ JCBയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ഒരു മറ്റേ നാഷണൽ പെർമിറ്റും കാര്യങ്ങളൊക്കെ പൊളിക്കുന്നുണ്ട്. അതിൻ്റെയും പാർട്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കിടക്കുന്നതെല്ലാം പൊളിച്ച് കിടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ നല്ല സാധനങ്ങളെല്ലാം ഇവർ സെക്കൻഡ് വിലയ്ക്ക് വിൽക്കുകയും ചെയ്യും. ബാക്കിയെല്ലാം സ്ക്രാപ്പായിട്ട്, അതായത് ഇരുമ്പ് വിലയ്ക്ക് തൂക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല നല്ല വണ്ടികളുടെ തന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. ഇത് കണ്ടോ, നമുക്ക് ഇതിൻ്റെ ട്രാക്ക് മോട്ടറാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും എല്ലാം. പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാബിനൊക്കെ ഇഷ്ടം പോലെ ക്യാബിൻ ഇരിപ്പുണ്ടോ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ക്യാബിനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതാണ്. ഇതുകൊണ്ട് എന്തുമാത്രം ക്യാബിനും കാര്യങ്ങളുമാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൂടാതെ കണ്ടോ, നമ്മൾ അടിക്കാൻ പോയാൽ 10,000, 1000, 3000, 6000 ഒക്കെ ആകുന്ന ഓസുകളാണ് ഈ കിടക്കുന്നത്. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളത് പിറക്കി എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ റേറ്റ് കൊടുത്താൽ മതി. ഇവിടെ ഓസിന് പ്രത്യേകിച്ച് വിലയൊന്നും ഈടാക്കുന്നില്ല. പിന്നെ നമ്മൾ കണ്ടല്ലോ ഓരോ കാര്യങ്ങളും, അതായത് നമുക്ക് പാർട്സായിട്ട് പുതിയത് പോലും മേടിക്കാൻ പറ്റാത്ത സാധനങ്ങൾ നമുക്കിവിടെ കിട്ടും. ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങളാണ് ഞങ്ങൾ കാറിൽ തന്നെ കയറ്റിക്കൊണ്ടാണ് പോകുന്നത്. അല്ലാത്ത പക്ഷം ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തന്നെ ഇവർ കിലോമീറ്ററിന് 17 രൂപ, അതായത് അപ്പ് ആൻഡ് ഡൗൺ അല്ല, ഫുൾ കിലോമീറ്റർ. ഇപ്പോൾ നമ്മുടെ അങ്ങോട്ട് ഏറെക്കുറെ ഒരു 900 കിലോമീറ്റർ അടുത്തുണ്ട്. ഈ 900 കിലോമീറ്ററിന് ഇവർ 17 രൂപ വെച്ച് ചാർജ് ചെയ്യും. അല്ലാതെ നമ്മുടെ കണക്ക് പ്രകാരമാണെങ്കിൽ 450 കിലോമീറ്റർ 450 കിലോമീറ്ററിന് 34 രൂപ വെച്ചാണ് ഇവർ ഈടാക്കുന്നത്. ഹിറ്റാച്ചി നല്ല ബക്കറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ കിടക്കുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ചെയിനും കാര്യങ്ങളൊക്കെയാണുള്ള വണ്ടിക്കൊക്കെ ഇവിടെ കിടക്കുന്നത്. പിന്നെ ഈ വീഡിയോ ഒക്കെ നേരത്തെ ഇടാഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ ഹിറ്റാച്ചി പരമായിട്ട് അധികം പേരൊന്നും ബന്ധപ്പെട്ട് നിൽക്കാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. കാരണം അങ്ങനെ അധികം പേർക്ക് ഉപകാരമാകാത്തൊരു വീഡിയോ ആണല്ലോ. എങ്കിലും ഇന്ന് ഇടുന്നതെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ഒക്കെ ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്നവർക്ക് ഉപകാരമായിക്കോട്ടെ എന്നോർത്താണ് ഞങ്ങൾ ഇടുന്നത്. ഹിറ്റാച്ചിയുടെ പാർട്സാണ് കേട്ടോ കൂടുതലും. ഹിറ്റാച്ചി എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ പാർട്സ് മാത്രമാണ്. അതായത് കൊബൽക്കോ, വോൾവോ, എല്ലാൻഡി, കൊമാറ്റ്സു, പിന്നെ ടാറ്റ, സാനി, അങ്ങനെയുള്ള മെഷീനുകളുടെ എല്ലാ തരം കാര്യങ്ങളും ഇവിടെ നമുക്ക് കിട്ടും. അതായത് A to Z സാധനങ്ങളും നമുക്കിവിടെ കിട്ടുന്നതാണ്. ഞങ്ങളൊരു
നാല് കൊല്ലം നേരത്തെ പറഞ്ഞ പോലെ തന്നെ 4 കൊല്ലമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ഇടയ്ക്ക് ഒന്ന് വന്ന് നമ്മളൊരു റേഡിയേറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് തന്നെയാണ് അവർ ട്രാൻസ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇവർ തന്നെ ചെയ്തു തരും. ഇവർ റിസ്കിൽ അവിടെ കൊണ്ടു തരികയൊക്കെ ചെയ്യും. നമ്മളതിൻ്റെ വാടകയും കാര്യങ്ങളൊക്കെ എടുത്താൽ മതി. ഇവർ പക്കായിട്ട് GSTയും ബില്ലൊക്കെ അടച്ചാണ് അവിടെ എത്തിക്കുന്നത്. നമുക്ക് യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം പക്ക പരിപാടികളാണ്. അതെല്ലാം പക്ക ഡീലിംഗ് ആണ് ചെയ്യുന്നത്. ഒരാൾ വന്ന് എടുത്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടി കയറ്റി വെച്ചേക്കുന്ന ഒരു ക്യാബിനാണ്. അത്യാവശ്യം നല്ലൊരു ക്യാബിനാണ് കയറ്റി വെച്ചേക്കുന്നത്. പൊളിക്കാനായിട്ട് വന്ന് കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഇവരുടെ തന്നെ സ്വന്തം കണ്ടെയ്നറുകളാണ് എല്ലാം. ഇവരുടെ സൈറ്റിൽ പോയി ഇവർ ഓരോ ഹിറ്റാച്ചിക്ക് വില പറഞ്ഞെടുത്ത് ഇവരുടെ തന്നെ കണ്ടെയ്നറുകളിൽ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റിയ 3 എഞ്ചിൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൽ 2 എഞ്ചിൻ എന്ന് പറഞ്ഞാൽ വന്നതിന് ശേഷം പണിയാത്ത എഞ്ചിനാണ്. നമ്മളിപ്പം 3ാമത്തെ എഞ്ചിൻ സെലക്ട് ചെയ്തിരുന്നത്. അതായത് ഡാമേജ് ആയതിന് ശേഷം പണിയെടുത്ത്, അതായത് പണി ചെയ്ത് സൂപ്പറാക്കിയ ഒരു മെഷീൻ്റെ എഞ്ചിനാണ് നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത്. അത് ഊരാൻ വേണ്ടിയാണ് ഇപ്പോൾ കൊച്ചാപ്പ അതിൻ്റെ വണ്ട കയറി നിൽക്കുന്നത്. അപ്പോൾ നമുക്കതെടുക്കാം. അപ്പോൾ ഗായ്സ് നമ്മൾ ഈ എഞ്ചിനാണ് എടുക്കുന്നത്. അപ്പോൾ ആ എഞ്ചിൻ ഊരാൻ വേണ്ടി നമ്മൾ ആൾക്കാരെയൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അവരെല്ലാം വന്നപ്പം എഞ്ചിൻ ഊരുന്നതാണ്. നമുക്കതെല്ലാം കാണാം. മുത്ത് കട്ടറ വെക്കട്ടെ. ഓണർ എന്താ ചൊല്ലിയത്? ഓണർ പറഞ്ഞ് ഇത് അയച്ച റെഡി പണി കൊടുക്കാൻ പറഞ്ഞു. നിങ്ങൾ ഓടിയാ നടക്കുമോ? ഞാൻ കാലയിലേ എത്തിയതാ. 2 പേരും കൂടി പോവാ. അല്ലേ ഓണറെ വിളിക്കല്ലേ? അപ്പോൾ നമ്മളൊരാളെ 2 പേരെ വിളിച്ചിട്ടുണ്ട് കേട്ടോ വീഴാൻ വേണ്ടി. ഇങ്ങനെ നമ്മൾ വിളിച്ച് ജയിച്ചോണം, എന്നാലേ നടക്കത്തുള്ളൂ. കൊച്ചപ്പന്മാരെ വിളിച്ച് ജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തലയിൽ തോർത്ത് കെട്ടിയേക്കുന്ന നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലുമാണ്. ഉറങ്ങാത്തതിൻ്റേതായുള്ള തലവേദനയുണ്ട്. എക്സ്ട്രാ കാശ് ഞാൻ തരും. അന്നേരം ഇത് ചെയ്യോ ആ മുത്ത് വരുന്നത്. അപ്പോൾ ഗായ്സ് നമ്മുടെ പരിപാടിയൊക്കെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി അവരുടെ വണ്ടി നമ്മൾ വിളിച്ചിട്ടുണ്ട്. ആ വണ്ടി വന്നാൽ മതി. ഇപ്പം ഇവിടുത്തെ വണ്ടികളെല്ലാം അവരുടെ ഓട്ടത്തിലാണ്. ഒരു വണ്ടി ഇപ്പം 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തും. ആ വണ്ടിയിലേക്കാണ് നമ്മൾ ഈ സാധനത്തെ കയറ്റി നമ്മുടെ അങ്ങോട്ട് എത്തിക്കുന്നത്. നമ്മുടെ ഹിറ്റാച്ചി ഇറക്കുന്ന എരുമേലിയിലാണ്. എരുമേലിലേക്കാണ് ആ വണ്ടിയുടെ ഈ നമ്മുടെ എഞ്ചിനും കാര്യങ്ങളും അവർ കൊണ്ടുവരുന്നത്. നമ്മുടെ ഇവിടെ പൈസയും കാര്യങ്ങളെല്ലാം കൊടുത്ത് സെറ്റ് ചെയ്തതിന് ശേഷം ഇവരുടെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലേക്ക് നമ്മുടെ സാധനം ഇവിടെ എത്തിക്കുന്നത്. ഇനിയപ്പോൾ നമ്മുടെ വണ്ടിയിലേക്ക് ആ സാധനം കൂടെ കയറ്റി കഴിഞ്ഞാൽ മതി. അതോടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികളൊക്കെ ഇവിടുത്തെ ഏറെക്കുറെ കഴിയും. നമ്മൾ വണ്ടിക്ക് വേണ്ടി എടുത്ത ഓസാണ് കേട്ടോ. ആ പുള്ളി ഇപ്പോൾ ചുമന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളവിടെ കുറേ ഓസൊക്കെ എടുത്തിട്ടുണ്ട്, അവരെ കൊണ്ട് അയപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗായ്സ് ഇത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഇവിടുത്തെ പൈസ കൊടുക്കുന്ന, അതായത് ബില്ല് ചെയ്യുന്ന സമ്പ്രദായം. നമ്മളെടുത്ത സാധനങ്ങളൊക്കെ പേശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഇടയ്ക്ക് രണ്ട് ഹൈഡ്രോളിക് വീലും 2 റോളറും എടുത്തിട്ടുണ്ടായിരുന്നു, ഈ ചെയിൻ ഉരുളാവുള്ള. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പൈസ കൊടുക്കുന്ന സംഭവമാണ് അവിടെ നടക്കുന്നത് കൊച്ചാപ്പായായിട്ട്. ഇപ്പോൾ വന്നിറങ്ങുന്നതാണ് അതിൻ്റെ ഉടമസ്ഥൻ. ഉടമസ്ഥൻ്റെ കൊച്ചാപ്പ സംസാരിക്കുന്ന ആ പുള്ളിയുടെ മരുമകനും അതിൻ്റെ പുറകെ നിൽക്കുന്ന ഈ കമ്പനിയുടെ മാനേജറുമാണ് കേട്ടോ. പേശുന്നതുകൊണ്ടാണ് ഞാൻ അവിടെ പോയി വീഡിയോ എടുക്കാത്തത്. അപ്പോൾ നമ്മുടെ വണ്ടി 7 മണിയൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ട്. സാധനമൊക്കെ നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പിടിച്ചമർത്തി വയ്ക്കുക. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ഓക്കെ ബൈ.